സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. തിരുവനന്തപുരം പോത്തൻകോട് ഇന്ന് മറ്റൊരു പെട്രോൾ ആക്രമണം കൂടി സംഭവിച്ചു. ഇവിടെ ഭർത്താവിൻ്റെ സഹോദരനാണ് പ്രതി. ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയായിരുന്നു സംഭവം. പോത്തൻകോട് താൻ ജോലി ചെയ്യുന്ന തയ്യൽ കടയിലായിരുന്നു വൃന്ദ. ജോലി ചെയ്യുന്നതിനിടെ പെട്ടെന്നായിരുന്നു വൃന്ദയുടെ ഭർത്താവിൻ്റെ സഹോദരൻ ഷിബിൻ അവിടെ എത്തിയത്. തയ്യൽ കടയിലേക്ക് ചാടിക്കയറുകയും കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ അടങ്ങിയ കവർ വൃന്ദയുടെ നേരെ എറിയുകയും ചെയ്തു. തുടർന്ന് ഇയാൾ കയ്യിൽ കരുതിയിരുന്ന പന്തം കൊളുത്തി വൃന്ദയുടെ നേരെ എറിഞ്ഞു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വൃന്ദയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആക്രമണത്തിന് ശേഷം കടന്നുകളഞ്ഞ ഷിബിനെ പോലീസ് സാഹസികമായിരുന്നു പിടികൂടിയത്. എന്നാൽ പോലീസ് പിടിയിലാവുന്നതിനു മുമ്പ് തന്നെ വിഷം കഴിച്ച ഷിബിൻ വിവരം പോലീസുകാരെ അറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ഷിബിനെ ആശുപത്രിയിലെത്തിച്ചു. എന്നാൽ വൃന്ദയ്ക്കെതിരെ ഇത്തരമൊരു ആക്രമണത്തിന് മുതിരാൻ കാരണം എന്താണെന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. എന്നാൽ ഷിബിൻ നിരന്തരമായി വൃന്ദയെ ഉപദ്രവിക്കാറുണ്ടായിരുന്നുവെന്നും കള്ളു കുടിച്ചു വന്നതിനു ശേഷം മോശമായി പെരുമാറാൻ ശ്രമിക്കുമായിരുന്നുവെന്നും വൃന്ദ പറഞ്ഞതായി വൃന്ദയുടെ സഹപ്രവർത്തകർ പറഞ്ഞു. പക്ഷേ വാർത്ത പുറത്തു വന്നതോടുകൂടി കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാനുള്ള നിയമങ്ങളുടെ അപാകത മൂലമാണ് ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കുന്നത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ആക്ഷേപം.